എടാടാ എന്തെടാ നിനക്ക്? നോക്കിക്കൊണ്ട കണ്ണിനെ മുത്തുപൊട്ടിക്കോ എന്റെ തക്കാളി. നോക്കിക്കോടാ. എടാ എടാ എവിടാ ഓടുന്നത്? ഇവനെത്താ ഭ്രാന്തായോ ദൈവമേ? അയ്യോ അയ്യോ അമ്മേ ഓടി വരണേ, ഇവനെ വെട്ടായേ. അയ്യോ നീ നോക്കിക്കോട്ടെ, നിന്നെ നോക്കിക്കോ. എന്നെ കട്ടി കുറച്ച് പൊക്കോണ്ടെന്നാണ് നീ ഇതാക്കല്ലേ. മിണ്ടാതെ ഇരുന്നാ ഞാനും മിണ്ടാതിരിക്കും. നീ ചുണ്ടനാണ് സ്റ്റോട്ട്. ഈ സ്റ്റോട്ട് പാവുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റോട്ട്. ഇപ്പഴാ പറഞ്ഞത് സ്റ്റോട്ട് നീ അഴിക്കുകയാണെന്ന്. ഞാൻ കണ്ടെന്നും പറഞ്ഞില്ല, എനിക്ക് സ്റ്റോട്ടിനെ ഭയങ്കര ഇഷ്ടം. സ്റ്റോട്ട് ഒരു പാവാണെന്ന് ഞാൻ എല്ലായിടത്തും പറഞ്ഞല്ലോ. പിന്നെ നീ കോണച്ചോണ്ട് വന്ന സ്റ്റോട്ടെ. വേണ്ട വേണ്ട, ഞാൻ പാവാ സ്റ്റോട്ട്. വേണയുമ്പോ തരണ്ടോ. അപ്പൊ നോക്കുന്നടാ, ഞാൻ പിന്നെ തരാ നിനക്ക് ഉമ്മ കേട്ടോ. എന്റെ കോപ്പിക്കൂറ് എങ്ങനെ ഉണ്ടെന്ന് എല്ലാരും പറയണേ. കൊള്ളാല്ലേ? എനിക്കെന്റെ ചേച്ചി ഇട്ട് തന്നതാ അല്ലേ സ്റ്റോട്ടെ? കൊള്ളാല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ആരെങ്കിലും എന്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നാലുണ്ടല്ലോ, നോക്കിക്കോ, ഞാൻ ഈ സ്റ്റോട്ടെ കൊണ്ട് പഠിപ്പിക്കും കേട്ടോ. അപ്പൊ എല്ലാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.